ആദ്യമായിട്ട് നമ്മൾ ബാക്ക് ലൈനറിൻ്റെ നെറ്റ് ലൂസ് ചെയ്യുക. അതുപോലെ തന്നെ ആ കമ്പിൽ നിന്നും അത് വേർപെടുത്തിയിട്ട് ഒഴിവാക്കി വിടുക. അടുത്തായിട്ട് മെയിൻ നെറ്റ് നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. 21-ൻ്റെ സ്പാനർ, അതായത് നമ്മൾക്ക് ബോക്സ് സ്പാനർ നമ്മുടെ ടൂൾ കിറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് ഊരുന്ന സമയത്ത് ഈ ഒരു മാർക്കിംഗ് അത് നോട്ട് ചെയ്യുക. ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇപ്പുറത്ത് നമുക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന 2 വാഷേഴ്സ് നമ്മൾ റിമൂവ് ചെയ്യുക. അതുപോലെ തന്നെ ഒരാളുടെ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടയർ ഇതുപോലെ ചെരിച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് സൈഡിലോട്ട് ഈസി ആയിട്ട് എടുത്ത് മാറ്റാൻ വേണ്ടി പറ്റും. അടുത്തായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് നമ്മുടെ ചെയിൻ സ്പോക്കറ്റ് അത് ഫുള്ള് കിറ്റായിട്ടാണ് വരുന്നത്. 2 പാർട്ട് വരുന്നുണ്ട്. അത് നമ്മൾ നട്ട് റിമൂവ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ വലിച്ചെടുക്കുക. ആ ഒരു പാർട്ട് നമ്മളെ കയ്യിൽ വന്നു കഴിഞ്ഞു. അതിനുശേഷം അഡീഷണലായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതാണ് നമ്മളെ ബാക്ക് ലൈനർ വരുന്നത്. നല്ല തേയ്മാനം വന്നിട്ടുണ്ട്. നോയ്സ്, ബാക്കിയുള്ള കാര്യങ്ങൾ, സ്ലിപ്പ് ആവുന്ന ആ ഒരു ഇഷ്യൂസ്, ആ കാര്യങ്ങളൊക്കെ ഈ ഒരു രീതിയിലൊക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ ഒരു പെട്ടെന്ന് നമുക്ക് സൗണ്ടൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ തന്നെ കറക്റ്റായിട്ട് അത് മാറ്റുക. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ബ്രേക്കിൻ്റെ ആ സെറ്റ് വരുന്നത് അത് നമ്മൾ സ്പാനർ യൂസ് ചെയ്തിട്ട് അത് റിമൂവ് ചെയ്യുകയാണ്. അതല്ലാതെയും നമുക്ക് ഇവിടുന്ന് തന്നെ മാറ്റാൻ വേണ്ടി പറ്റും. അത് അഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഞാൻ കുറച്ച് നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഊരിയതാണ്. അത് ഊരിക്കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഗ്രീസും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഗ്രീസ് നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴക്കാലങ്ങളായതുകൊണ്ട് തന്നെ ഗ്രീസൊക്കെ കുറവാണെങ്കിൽ അത് നല്ല നോയ്സും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. 2 സ്പ്രിങ്സ് വരുന്നുണ്ട് അതിൽ. ആ സ്പ്രിങ് രണ്ടും കറക്റ്റായിട്ട് ഇടുക. ഹാഫ് എന്നുള്ള രീതിയിൽ വെക്കുക. നമ്മളെ ലിവർ ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക താഴോട്ട്. ആകുമ്പോൾ 2 നേരെയുള്ള ആ ഒരു പൊസിഷനിൽ വന്ന ആ ഒരു സ്ഥിതിയിൽ നമ്മൾ കറക്റ്റായിട്ട് ഇത് ക്ലിപ്പ് ചെയ്തിടുക. 2 വശങ്ങളും നോക്കുക, നല്ല രീതിയിൽ അത് സെറ്റായിട്ടുണ്ടോ എന്ന് നോക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവില്ല. ചെരിച്ച് നോക്കുന്ന സമയത്ത് കാണാൻ വേണ്ടി പറ്റും. ഒന്ന് താഴെ ഒന്ന് മുകളിലായിട്ടാണുള്ളത്. കറക്റ്റായിട്ട് സെറ്റായ ഉടൻ തന്നെ നമ്മൾ ആ ലിവർ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക, കറക്റ്റ് സെറ്റായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അതിനുശേഷം നമ്മളിവിടെ ചെയിൻ സ്പോക്കറ്റിൻ്റെ ഉൾവശം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഒന്നുകിൽ തുണി വെച്ചിട്ട് ക്ലീൻ ചെയ്യുക, അതല്ലാന്നുണ്ടെങ്കിൽ സാൻഡ് പേപ്പേഴ്സ്, അതായത് പഴകിയ സാൻഡ് പേപ്പേഴ്സ്, തീരെ ഇതില്ലാത്ത സാൻഡ് പേപ്പേഴ്സ് യൂസ് ചെയ്യുക. നൈസായിട്ടുള്ള സാൻഡ് പേപ്പേഴ്സ് യൂസ് ചെയ്യുക. ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക. അതിനുശേഷം ക്ലോത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ഗ്രീസ് ഇടേണ്ട ഒരു സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഗ്രീസ് ഇട്ട് കൊടുക്കുക. എന്തായാലും അഴിച്ച സ്ഥിതിക്ക് നമ്മൾ നന്നായിട്ടൊന്ന് ഗ്രീസൊക്കെ ഇട്ട് കൊടുക്കാം, മഴക്കാലം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ചെയിൻ പോക്കറ്റിൻ്റെ അവിടെ നമ്മൾ ബോൾട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റായിട്ട് ഫിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. അതിനുശേഷം നമ്മളിവിടെ ചെയിന് കയറ്റി വെച്ചു. ഇവിടെ നിങ്ങൾക്ക് 2 ഫ്ലാറ്റായിട്ടുള്ള ഭാഗങ്ങൾ കാണാൻ വേണ്ടി പറ്റും. ആ ഫ്ലാറ്റായിട്ടുള്ള ഭാഗങ്ങൾ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ഇത് കയറത്തുള്ളൂ. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിൽ വരുന്ന വലിയ വാഷർ അതിൻ്റെ സെൻട്രലായിട്ട് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതിനുശേഷം ഇവിടെ ബ്രേക്ക് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമ്മളിവിടെ ചെയിന് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഡിവൈസാണിത്. അത് നമ്മൾ എത്രയാണോ നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നത് അതേ ലെവലിൽ തന്നെ അത് വെക്കുക. അത് ഓരോ പോയിൻറ്റും ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുക. ഇത് കറക്റ്റായിട്ട് വെക്കുക. നമ്മൾ അഴിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഒന്നുകിൽ ഫോട്ടോ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ മനസ്സിൽ ഓർത്ത് വെക്കുക. അതിനുശേഷം നമ്മളിവിടെ നട്ട് ടൈറ്റ് ചെയ്യുകയാണ്. ബോക്സ് സ്പാനേഴ്സ് നമുക്ക് ഇനി യൂസ് ചെയ്യാം, അത് തന്നെയാണ് സേഫ്. പിന്നെ പെട്ടെന്നുള്ള ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ഇതാണ് അവൈലബിൾ ആയിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് ബോക്സ് സ്പാനേഴ്സ് നിങ്ങളെ ടൂൾ കിറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ടൂൾ കിറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സ്പാനേഴ്സ് തന്നെ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അഡ്ജസ്റ്റബിൾ സ്പാനേഴ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഒരാൾ സഹായത്തോടു കൂടി ടയർ ഇതിൽ കയറ്റി വെക്കുക. മാക്സിമം വൈഡായിട്ട് ചെരിച്ച് വെക്കുക. അതിന് ശേഷം കയറ്റി വെക്കുക. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലുള്ള സെറ്റായ ഉടൻ തന്നെ ഓപ്പോസിറ്റ് സൈഡിലുള്ള നമ്മളെ ഒരു മെയിനായിട്ടുള്ള നട്ട് ബോൾട്ട് നമ്മൾ കറക്റ്റ് വെക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വാഷറും അതിൻ്റെ കൂടെ തന്നെ വലിയ സൈസിലുള്ള ഒരു വാഷറും വരുന്നുണ്ട്. അപ്പോൾ രണ്ടും കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യുക. അപ്പോൾ ടയർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ചെരിച്ച് വെക്കുക. വേറെ ആരെങ്കിലും ഹെൽപ്പ് ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക. അതുപോലെ തന്നെ ഈ 2 വാഷേഴ്സും നമ്മൾ ഇട്ടതിന് ശേഷം ഇവിടുന്ന് മെയിനായിട്ടുള്ള ബോൾട്ട് നമ്മൾ നന്നായിട്ട് തള്ളിയിട്ട് കയറ്റുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഗ്രീസ് ഇടാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു പൊസിഷൻ സെയിം തന്നെ ആയിരിക്കണം ഓപ്പോസിറ്റ് സൈഡും.
ആ സൈഡിലുള്ള പൊസിഷൻ സെയിം തന്നെ ആയിരിക്കണം. നമ്മൾ ഊരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ സ്പാനർ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുക. നമ്മളെ ലിവർ, ബ്രേക്ക് ലിവറിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക, കറക്റ്റാണോ ബ്രേക്ക് കാര്യങ്ങളൊക്കെ. അതിനുശേഷം മാത്രം ടൈറ്റ് ചെയ്യുക. ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ് വരുന്നത്.